ആ ജന്മിൽ പറയൂ. ഇല്ലടാ, ഇന്നില്ല. ഞാനിന്ന് ഡോക്ടർ ചന്തുവിന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്, അദ്ദേഹത്തിന്റെ ഒസ്യത്തിന്റെ കാര്യവുമായിട്ട്. ശരി, ഞാൻ പിന്നെ വിളിക്കാം. ഡോക്ടർ ചന്തു, ഡോക്ടർ ചന്തു. ഡോക്ടർ ചന്തു, KD, എന്ത് ചെയ്യാ നിങ്ങൾ? ഇതൊക്കെ എന്താ? എന്തു പറ്റി? രജനീഷ്, എന്റെ മരുമകൻ. ഹീസ് ഡെഡ്, ഡോക്ടർ ചന്തു. ഡോക്ടർ ചന്തു, നിങ്ങളുടെ മരുമകൻ മരിച്ചു കിടക്കുകയാണ്. എങ്ങനെ സംഭവിച്ചത്? എനിക്കറിയില്ല KD. ഞാൻ 10 മിനിറ്റ് മുമ്പാണ് ഇങ്ങോട്ട് വന്നത്. വന്നപ്പോ ഇവന്റെ ശവമാണ് കണ്ടത്. പോലീസിനെ അറിയിച്ചോ? ഞാൻ അറിയിക്കാൻ തുടങ്ങുകയായിരുന്നു. പ്ലീസ് ഉടനെ അറിയിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ ബുദ്ധിമുട്ടിലാകും. ബുദ്ധിമുട്ടിലാകുമെന്നോ? ഞാനിവനെ കൊന്നിട്ടില്ല. ഇപ്പൊ ഞാൻ പറയുന്നത് പോലെ ചെയ്യൂ, പോലീസിനെ അറിയിക്കൂ. KD, ഒരു ഫേവർ ചെയ്യാമോ? പറയൂ. ഇവിടെ നിന്ന് ഒരു വീട് അപ്പുറത്ത് ഹൗസ് നമ്പർ 43-ൽ അവിടെ ഋഷി ദിനേശ് താമസമുണ്ട്. അവിടെയാണ് എന്റെ മോൾ രാഖി ഉള്ളത്. ഒന്ന് ചെന്ന് വിളിക്കാമോ പ്ലീസ്? ഞാൻ കൊണ്ടുവരാം, നിങ്ങൾ ഫോൺ ചെയ്യൂ. ഓക്കെ. ആരാ നിങ്ങൾ? ഇവിടെ എന്ത് ചെയ്യാ? ഞാൻ മിസ്റ്റർ ഋഷി ദിനേഷിന്റെ വീട്ടിലേക്ക്. ഇത് ഹൗസ് നമ്പർ 42 ആണ്. 43 അതാണ്. താങ്ക് യു. ഈ ക്യാമറ എന്തിനാ വെച്ചിരിക്കുന്നത്? നിങ്ങൾ ഇവിടെ നിന്ന് കടന്നു പോകും. രാഖി, പ്ലീസ് കരയരുത്. ഞാൻ രജനീഷോട് സംസാരിക്കാം. ഇനി ഒരു പ്രയോജനമില്ല, ഒരുപാട് വൈകിപ്പോയി. രാഖി, ഞാൻ പറയുകയാണെങ്കിൽ നീ പോലീസിന്റെ അടുത്തേക്ക് ചെല്ലണം. സുമ, നീ എന്തൊക്കെയായി പറയുന്നേ? പോലീസ് എന്ത് ചെയ്യാനാ? മിസ്റ്റർ ഋഷി ദിനേഷ്, ഹായ്, എന്റെ പേര് KD പാഠക്. ഡോക്ടർ ചന്തു അയച്ചതാണ് രാഖിയെ വിളിക്കാൻ. ഞാനാണ് രാഖി. എന്തു പറ്റി? അപ്പയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അത് പപ്പയ്ക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങളുടെ ഭർത്താവ്. എന്തു പറ്റി രജനീഷിന്? ഐ എം സോറി, ഹി ഹാസ് പാസ്ഡ് അവേ. എന്ത്? എന്താ ഈ പറയുന്നത്?
എന്താ നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ടോ രജനീഷ് മരിച്ചു കഴിഞ്ഞു എന്ന്? മുഖം നീലിച്ചിട്ടുണ്ട്. കഴുത്തന്റെ ഇവിടെ ഇഞ്ചക്ഷന്റെ അടയാളവും. വിഷം ചെന്നാണ് മരണപ്പെട്ടതെന്ന് തോന്നുന്നു. സർ, ചെടികൾക്കിടയിൽ നിന്നും സിറിഞ്ച് ഒരു ക്ലോക്കും കിട്ടി. ഇത് ആ വിഷത്തിന്റെ ഇഞ്ചക്ഷൻ ആവും. ഇതാവും രജനീഷിന്റെ ജീവനെടുത്തത്. അപ്പോൾ ഈ ക്ലോക്ക്? കെടി, ഈ ക്ലോക്കിന് ഈ കേസുമായി ഒരു ബന്ധവുമില്ല. കൊലയ്ക്ക് ഉപയോഗിച്ച ആയുധം ഈ സിറിഞ്ചാണ്. ഡോക്ടർ ചന്തു, ഇത് നിങ്ങളുടെ അല്ലല്ലോ അല്ലേ? സർ, ഞാൻ എന്റെ മരുമോനെ കൊന്നിട്ടില്ല. ഞാൻ ഒരു ഡോക്ടറാണ്. ഞാൻ ആളുകളുടെ ജീവൻ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്, ജീവൻ എടുക്കാറില്ല. യുറോണ, കുറ്റവാളിയുടെ നുണപറച്ചിലിന് മുൻപായി കൊല നടന്ന രാത്രിയിലെ സത്യം വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നു. സെപ്റ്റംബർ 8 രാത്രി രജനീഷ് ചൗള, അദ്ദേഹത്തിന്റെ ഭാര്യ രാഖി ചൗള, അവരുടെ നെയ്ബേഴ്സ് മിസസ് ആൻഡ് മിസ്റ്റർ ദിനേശ് അവരെ ഡിന്നറിന് വിളിച്ചിരുന്നു. രാത്രി കൃത്യം 8 മണിയായിരുന്നു. തമാശ പറഞ്ഞുകൊണ്ടിരുന്നതിനിടയ്ക്ക് പെട്ടെന്ന് രജനീഷും രാഖിയും തമ്മിൽ ഒരു വലിയ വഴക്കുണ്ടായി. രജനീഷ് രാഖിക്ക് ഒരു അടി കൊടുത്തു. ദേഷ്യപ്പെട്ട് അവർ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. സങ്കടത്തിൽ പെട്ടെന്ന് രാഖിയുടെ അച്ഛൻ ഡോക്ടർ ചന്തുവിനെ അവിടെ നിന്ന് തന്നെ ഫോൺ ചെയ്തു. എന്നിട്ട് രജനീഷിന്റെ കംപ്ലൈന്റ് പറഞ്ഞു. ഡോക്ടർ ചന്തു ദേഷ്യം കൊണ്ട് തിളച്ച് വീട്ടിലെത്തി. എന്നിട്ട് കൃത്യം 9:25 ആസ് പെർ ഫോറൻസിക്സ് അദ്ദേഹം മരുമകനെ കൊല ചെയ്തു. ഒബ്ജക്ഷൻ യുവർ ഓണർ. പ്രോസിക്യൂഷന്റെ പക്കൽ ഈ ആരോപണത്തിന് ഒരു തെളിവുമില്ല. സസ്റ്റെയിൻഡ്. രജനീഷിന്റെ കൊലയ്ക്കുള്ള കാരണം എന്തായിരുന്നു? എങ്ങനെയാണ് അയാളെ കൊലപ്പെടുത്തിയത്? ഈ ഇഞ്ചക്ഷൻ കൊണ്ട്. യുവർ ഓണർ, മിസ്റ്റർ രജനീഷ് ചൗളയുടെ കൊല ഈ ഇഞ്ചക്ഷനിൽ നിറച്ചിരുന്ന പൊട്ടാസ്യം ക്ലോറൈഡ് കാരണമാണ് നടന്നത്. പൊട്ടാസ്യം ക്ലോറൈഡ് അത് ഡോക്ടർ തന്റെ പേഷ്യന്റിന്റെ ബ്ലഡിൽ പൊട്ടാസ്യത്തിന്റെ കുറവ് ശരിയാക്കാൻ പ്രിസ്ക്രൈബ് ചെയ്യുന്നതാണ്. അതേ ഡോക്ടറിന് ഇതും അറിയാം. ഇനി അതിന്റെ ഡോസേജ് കൂട്ടി കഴുത്തിലെ ഞരമ്പിൽ ഡയറക്റ്റ് ഇഞ്ചക്ട് ചെയ്താൽ പേഷ്യന്റിന് മരണം സംഭവിക്കുമെന്ന്. യുവർ ഓണർ, സ്വന്തം മകളുടെ വാക്കുകൾ കേട്ട് ദേഷ്യം സഹിക്കാൻ വയ്യാതെ ഡോക്ടർ ചന്തു തന്റെ മരുമകനെ വിഷം നിറച്ച ഇഞ്ചക്ഷൻ കുത്തിവെച്ച് കൊലപ്പെടുത്തി. എന്താ ഡോക്ടർ ചന്തു, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ആണെന്നോ അല്ലെന്നോ മാത്രം മറുപടി പറയുക. ഒരു പക്ഷേയുമില്ല. ആണെന്നോ അല്ലെന്നോ. തേവരയിൽ നിങ്ങൾക്ക് മരുന്നിന്റെ ഒരു ഫാക്ടറി ഉണ്ട്. അവിടെ വേറെ മരുന്നുകളോടൊപ്പം പൊട്ടാഷ്യം ക്ലോറൈഡ് ഉണ്ടാക്കുന്നുണ്ട്. ആണോ അല്ലയോ? ആണോ അല്ലയോ എന്ന് ഒരു കാര്യം കൂടി ഡോക്ടർ ചന്തു, രജനീഷിന് ഇഞ്ചക്ഷൻ നൽകിയ ആൾ വളരെ സമർത്ഥനായിരുന്നു. ഒറ്റ പ്രിക്കിൽ സൊല്യൂഷൻ ശരിയായ സ്ഥലത്ത് ശരിയായ ഞരമ്പിൽ. ഇത്രയ്ക്ക് സമർത്ഥമായ രീതിയിൽ ഒരു ഡോക്ടറിന് മാത്രമേ ചെയ്യാൻ കഴിയൂ. ആണോ അല്ലയോ? ആണോ അല്ലയോ? അല്ല അല്ല പ്രോസിക്യൂട്ടർ മാഡം. യുവർ ഓണർ, സമ്മതിക്കുന്നു ഇഞ്ചക്ഷൻ ചെയ്യുന്നത് ഒരു കലയാണ്. പക്ഷെ ഒരു അസംഭവ്യമായ കാര്യമല്ലത് ഒരു സാധാരണ വ്യക്തിക്ക് പഠിക്കാൻ കഴിയാത്ത തരത്തിൽ. അതുകൊണ്ട് യുവർ ഓണർ, ഇത് നിർബന്ധമല്ല. ആ ഇഞ്ചക്ഷൻ ഡോക്ടർ ചന്തുവിന്റെ കൈകൊണ്ട് തന്നെ ചെയ്തതെന്ന്. നിർബന്ധമാണ് കേടി. കാരണം ഇത് ആ കമ്പനിയുടെ തന്നെ സിറിഞ്ചാണ്. ഡോക്ടർ ചന്തു തന്റെ ക്ലിനിക്കിൽ തന്റെ പേഷ്യൻസിനെ യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ സിറിഞ്ച് ഏതെങ്കിലും കെമിസ്റ്റിൽ നിന്നും ആർക്ക് വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. എനിക്കോ നിങ്ങൾക്കോ എനിബഡി സിറിഞ്ച് വാങ്ങാൻ കഴിയുന്നതാണ് കേടി. പക്ഷെ അതിൽ പതിഞ്ഞിരിക്കുന്ന വിരലടയാളമല്ല, അത് ഡോക്ടർ ചന്തുവിന്റെ ആണ്. ഓർഡർ ഓർഡർ. യുവർ ഓണർ, ഇതൊരു സാധാരണ കാര്യമാണ്. ഇപ്പോൾ ഡിസ്പോസിബിൾ സിറിഞ്ചസ് നിർമ്മിക്കപ്പെടുന്നുണ്ട്. ഒരു പക്ഷേ സിറിഞ്ച് ഡോക്ടർ ചന്തു ഉപയോഗശേഷം അത് ഡിസ്പോസ് ചെയ്തതാവാം. എന്നിട്ട് ആരെങ്കിലും എനിവേ, എനിക്ക് ഡോക്ടർ ചന്തുവിനെ ഒരുപാട് നാളായിട്ട് അറിയാം.
ഇദ്ദേഹം വളരെ മാന്യനും സത്യസന്ധനുമായിട്ടുള്ള ഡോക്ടറാണ്. ഇദ്ദേഹത്തിന് ആരുടെയും ജീവൻ എടുക്കാൻ കഴിയില്ല. ഒന്ന് ചിന്തിക്കൂ യുവർ ഓണർ, ഒരച്ഛൻ തന്റെ മരുമകനെ കൊല ചെയ്തത് സ്വന്തം മകളെ വിധവയാക്കാൻ തയ്യാറാകുമോ? പക്ഷെ ആ മകൾക്ക് സ്വയം വിധവയാകാനായി വിഷമൊന്നും ഇല്ലെങ്കിലോ? KD പാഠക്. യുവർ ഓണർ, ഞാൻ മിസ്സസ് രാഖിയെ വിസ്തരിക്കാൻ ആഗ്രഹിക്കുന്നു. അനുവദിച്ചിരിക്കുന്നു. രാഖി, സെപ്റ്റംബർ 8 രാത്രി അന്ന് നിങ്ങളും നിങ്ങളുടെ ഭർത്താവും മിസ്റ്റർ ആൻഡ് മിസ്സസ് ദിനേശിന്റെ വീട്ടിൽ ഡിന്നറിന് പോയപ്പോ അങ്ങനെ എന്താണ് പെട്ടെന്ന് സംഭവിച്ചത്? കളിതമാശയുടെ അന്തരീക്ഷം യുദ്ധത്തിലേക്ക് മാറാനായി? അത് രജനീഷ് എന്നെ കുറ്റപ്പെടുത്തുകയായിരുന്നു. എന്ത് കുറ്റപ്പെടുത്തൽ? പറ്റിക്കാണെന്ന്. അയാൾക്ക് സംശയം ഉണ്ടായിരുന്നു എനിക്ക് വേറെ ആരോ ആയിട്ട് അഫയർ ഉണ്ടെന്ന്. ഇനി രജനീഷിന്റെ ഈ സംശയം ശരിയായിരുന്നില്ലല്ലോ അല്ലേ? ആണോ അല്ലയോ എന്ന് മാത്രം ഉത്തരം പറയുക. ഇല്ല, ഒരിക്കലും ഇല്ല. എങ്കിൽ ഓഗസ്റ്റ് 11 ഡിവോഴ്സ് ലോയർ ഉമേഷ് നായരനെ കൊണ്ട് ഡിവോഴ്സ് പേപ്പേഴ്സ് എന്തിനു തയ്യാറാക്കിച്ചു? മറുപടി പറയൂ. നിങ്ങൾക്ക് രജനീഷിൽ നിന്നും ഒഴിഞ്ഞു മാറണമായിരുന്നു. അതിന് സഹായിച്ചതാണ് നിങ്ങളുടെ പിതാവ്. ഇല്ല, ഞാൻ രജനീഷിനെ കൊന്നിട്ടില്ല. എന്റെ പപ്പയും. രാഖി, നിങ്ങളുടെ പപ്പ ഡെഫിനറ്റ്ലി രജനീഷിനെ കൊന്നിട്ടില്ല. പക്ഷേ നിങ്ങളുടെ കാര്യം തൽക്കാലം പറയാൻ സാധിക്കില്ല. നോക്കൂ, പോലീസിന് കൊലയ്ക്ക് ഉപയോഗിച്ച ആയുധമായ സിറിഞ്ചും ഒപ്പം ഈ അലാം ക്ലോക്കും കണ്ടുകിട്ടിയിരിക്കുകയാണ്. സിറിഞ്ചിൽ നിങ്ങളുടെ പപ്പയുടെ വിരലടയാളമുണ്ട്, പക്ഷേ അലാം ക്ലോക്കിൽ നിങ്ങളുടെ വിരലടയാളമാണുള്ളത്. രാഖി, ഇതെങ്ങനെ? ഹൗ ഡിഡ് ഇറ്റ് ഹാപ്പൻ? എന്റെ പക്ഷേ ഇതിൽ എങ്ങനെ? എനിക്കറിയില്ല, അതാ നിങ്ങളോട് ചോദിച്ചത്. പക്ഷേ KD, രജനീഷിന്റെ മരണം വിഷം നിറച്ച ഇഞ്ചക്ഷൻ മൂലമാണ് ഉണ്ടായത്. ഈ അലാം ക്ലോക്കുമായി അതിനെന്താ ബന്ധം? യുവർ ഓണർ, കൊല നടന്ന സമയം ഫോറൻസിക് പറഞ്ഞതനുസരിച്ച് 9:25 ആണ്. പിന്നെ പോലീസിന് ഈ അലാം ക്ലോക്ക് കണ്ടെടുത്തപ്പോൾ അതിൽ അലാം സെറ്റ് ചെയ്തിരുന്നു യുവർ ഓണർ 9:25. സെയിം ടൈം ഈസ് ടൈം ഓഫ് ഡെത്ത് യുവർ ഓണർ. ഇത് യാദൃശ്ചികമാണോ അതോ? What do you mean? ക്ലോക്കിലെ അലാമും കൊലയുമായിട്ട് എന്ത് ബന്ധമുള്ളത്? വളരെയധികം ബന്ധമുണ്ട്. നൗ മിസ് അനുഷ്ക, ഇഫ് യു ഡോണ്ട് മൈൻഡ്, മേ ഐ? താങ്ക് യു. അപ്പോൾ രാഖി, ടൈം ഓഫ് ഡെത്ത് 9:25, 9:25. നിങ്ങൾ ആ സമയം എവിടെയായിരുന്നു? ഞാൻ അവിടെ, നിങ്ങൾ എന്നെ കണ്ട സ്ഥലത്ത്, സുമയുടെ വീട്ടിൽ. പക്ഷേ സുമ ദിനേശിന്റെ മൊഴി അനുസരിച്ച് നിങ്ങൾ 9 മണി മുതൽ 10 മണി വരെ അവരുടെ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. ഇതും പറഞ്ഞാണ് നിങ്ങൾ ഇറങ്ങിയത് നിങ്ങളുടെ പിണങ്ങിപ്പോയ ഭർത്താവിനെ സമാധാനിപ്പിക്കാൻ പോവുകയാണെന്ന്. സമാധാനിപ്പിക്കാനോ കൊല്ലാനോ? KD, ഇതെന്തൊക്കെയാ പറയുന്നേ? ഡോക്ടർ സർ, പ്ലീസ് ശാന്തനായിരിക്കൂ. ആ, സമാധാനിപ്പിക്കാനോ കൊല്ലാനോ? അത് ഞാൻ സുമയുടെ നുണയാണ് പറഞ്ഞത്. ഞാൻ എന്റെ വീട്ടിലേക്കല്ല പോയത്. ഞാൻ രജനീഷിനെയും കാണാൻ പോയില്ല. ശരി, അപ്പോൾ എവിടേക്കാണ് പോയത്? 9-നും 10-നും ഇടയ്ക്ക് നിങ്ങൾ എവിടെയായിരുന്നു? ഞാൻ ജമാലിന്റെ വീട്ടിൽ. ജമാലിന്റെ വീട്ടിൽ? ഏത് ജമാൽ? ഓ, മിസ്റ്റർ ജമാൽ അഹമ്മദ്, നിങ്ങളുടെ അയൽവാസി. അദ്ദേഹം ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ കൂടിയാണ്. ഇറ്റ്സ് ഓഡ്. നിങ്ങൾ കൂട്ടുകാരിയോട് പറഞ്ഞിട്ട് പോയത് നിങ്ങളുടെ പിണങ്ങിപ്പോയ ഭർത്താവിനെ സമാധാനിപ്പിക്കാൻ പോവുകയാണെന്നാണ്. സമാധാനിപ്പിക്കാൻ എന്ന വ്യാജന നിങ്ങൾ അയൽക്കാരൻ ജമാലിന്റെ വീട്ടിലെത്തി. എന്താ, അങ്ങനെ എന്തെങ്കിലും നടക്കുകയായിരുന്നോ നിങ്ങളും ജമാലും തമ്മിൽ? ആണോ അല്ലയോ എന്ന് മാത്രം ഉത്തരം നൽകേണ്ട ആവശ്യമില്ല. നന്നായി ആലോചിച്ച് സമാധാനമായിട്ട് മറുപടി നൽകിയാൽ മതി. ടേക്ക് യു ടൈം. അത് ജമാലിന് വേണ്ടിയാണ് ഞാൻ രജനീഷിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ആഗ്രഹിച്ചത്. ഞാൻ ജമാലിനെ സ്നേഹിച്ചിരുന്നു. ഓർഡർ, ഓർഡർ. അപ്പോൾ ഈ സ്നേഹത്തിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ കൊലപ്പെടുത്തി? കറക്ഷൻ. രാഖി പപ്പയോട് കംപ്ലൈന്റ് പറഞ്ഞു. പപ്പ മരുമകന്റെ ജീവൻ എടുത്തു.
പിന്നെ കുട്ടികൾക്ക് വേണ്ടി അച്ഛനമ്മമാർക്ക് ജീവൻ കൊടുക്കാമെങ്കിൽ ചിലപ്പോ ജീവൻ എടുക്കുകയും ചെയ്യാവുന്നതാണ്. എനിക്ക് ജമാലിനെയും രാഖിയെയും കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. ഡോക്ടർ സർ, യുവർ ഓണർ, ഞാൻ ആഗ്രഹിക്കുന്നു ജമാൽ സാർ മുന്നോട്ട് വരികയും പറയുകയും ചെയ്യട്ടെ ഈ കാര്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന് എന്തറിയാമെന്ന്. ഡോക്ടർ ചന്തു പറയുന്നത് സത്യമാണോ? അവർക്ക് എന്റെയും രാഖിയുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ രജനീഷിന് ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നു. അയാൾക്ക് അറിയാമായിരുന്നു. അത് കാരണമാണ് രാഖിക്ക് ഡൈവോഴ്സ് നൽകാൻ തയ്യാറാകാത്തത്. ഇൻട്രസ്റ്റിംഗ്. ഇത് പറയൂ മിസ്റ്റർ അഹമ്മദ്, ഈ കൊല നടന്ന സമയം 9:25 നിങ്ങൾ എവിടെയായിരുന്നു? ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ആയിരുന്നു. കൂടാതെ രാഖി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. എല്ലാം ശരിയായിക്കോളൂ എന്ന് പറഞ്ഞു. എന്നിട്ടെല്ലാം ശരിയായി, രജനീഷിന്റെ മരണം കൊണ്ട്. പിന്നെ മിസ്റ്റർ അഹമ്മദ്, രാഖി അല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ ഇത് തെളിയിക്കാൻ കഴിയുന്നതായിട്ട്? നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ ആയിരുന്നുവെന്ന്, രാഖിയുടെ കൂടെ, രജനീഷിന്റെ അവിടെ അല്ല എന്നും? ഇല്ല. അതായത് നിങ്ങൾ രണ്ട് ലവേഴ്സ്. നിങ്ങൾ ഇരുവരുടെയും മൊഴി മാത്രമേ ഉള്ളൂ നിങ്ങളെ രക്ഷിക്കാനായിട്ട്. വാട്ട് എ ലവ് സ്റ്റോറി മിസ്റ്റർ അഹമ്മദ്. താങ്ക് യു. നിൽക്കൂ മിസ്റ്റർ അഹമ്മദ്. അന്ന് ഞാൻ വഴിതെറ്റി അങ്ങോട്ട് വന്നപ്പോൾ അവിടെ വച്ചിരുന്ന ക്യാമറയിൽ എന്റെ ഫോട്ടോയും പതിഞ്ഞിരുന്നു. ഒന്ന് പറയാമോ കോടതിയോട് ആ ക്യാമറയുടെ കഥ? സാർ, ആക്ച്വലി അവിടെ ഒരു മാവുണ്ട്. അതിലുണ്ടാകുന്നത് വളരെ വിലയുള്ള മാങ്ങയാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് അതിലെ മാങ്ങ മോഷണം പോകുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ അയൽപക്കത്തെ പിള്ളേരുടെ പണിയാകുമെന്ന് കരുതി അവരെ പിടിക്കാൻ ഒരു ട്രാപ്പ് സെറ്റ് ചെയ്തു. ഒരു ട്രൈപോഡ് സെറ്റിൽ ഞാനൊരു ക്യാമറ ഫിക്സ് ചെയ്തു. അതിന്റെ ഷട്ടറിൽ ഞാനൊരു കയറ് കെട്ടി. അതിന്റെ മറ്റേ അറ്റം മരത്തിലും കെട്ടി. ഏതെങ്കിലും ഒരു കള്ളൻ ആ കയറിൽ ചവിട്ടിയാൽ ഉടൻ ഫോട്ടോ പതിയുകയും അയാളെ കൈയോടെ പിടിക്കുകയും ചെയ്യാം. നന്നായിരിക്കുന്നു. വളരെ ബുദ്ധിപൂർവ്വം വലവരിച്ചു നിങ്ങൾ. യുവർ ഓണർ, ഈ മുറിവിനും ഈ ക്യാമറയ്ക്കും ഈ കേസുമായിട്ട് എന്താണ് ബന്ധം? ഇല്ല യുവർ ഓണർ, ഒരു കണക്ഷനുമില്ല. പക്ഷേ ഈ അലാം ക്ലോക്കിന് ഈ കേസുമായി വളരെയധികം ബന്ധമുണ്ട്. വീണ്ടും അതേ ക്ലോക്ക്? ഈ ക്ലോക്കും ഈ കേസുമായിട്ട് ഒരു ബന്ധമില്ല. യുവർ ഓണർ, സംഭവ സ്ഥലത്ത് നിന്ന് പോലീസ് ഈ അലാം ക്ലോക്ക് കൊല നടത്തിയ ആയുധങ്ങളുടെ കൂടെ ഇതും കൊണ്ടുവന്നിരുന്നു. ഇതിൽ എക്സാക്ട് ടൈം ഓഫ് ഡെത്തിന്റെ അലാം വെച്ചിരുന്നു. പിന്നെ പ്രോസിക്യൂട്ടർ മാഡം പറയുന്നു ഇതിന് കൊലയുമായി ഒരു കണക്ഷനുമില്ല എന്ന്. ഐ തിങ്ക് KD ഈസ് റൈറ്റ് അനുഷ്ക. ഒരുപക്ഷെ ഈ ക്ലോക്കിലൂടെ എന്തെങ്കിലും സൂചന ലഭിച്ചാലോ? മിസ്റ്റർ അഹമ്മദ്, ശ്രദ്ധിച്ചു നോക്കൂ, ഈ ക്ലോക്ക് നിങ്ങളുടെയാണോ? അല്ല. ഒന്നുകിൽ നിങ്ങൾക്ക് ഓർമ്മശക്തിയില്ല, അല്ലെങ്കിൽ കാഴ്ചശക്തി. കാരണം ഈ ക്ലോക്കിന് പുറകിൽ ഒരു ക്ലോക്ക് റിപ്പയർ ഷോപ്പിന്റെ ടാഗ് ഒട്ടിച്ചിട്ടുണ്ട്. അതിൽ റിപ്പയർ ചെയ്ത ഡേറ്റ് 19th January 2015. ജമാൽ അഹമ്മദ് നിങ്ങളുടെ പേര് തന്നെയാണ്. ഒരുപക്ഷെ ഈ ക്ലോക്ക് എന്റേതാവാം. എങ്കിൽ പറയൂ, ഈ ക്ലോക്കിൽ നിങ്ങളുടെ കാമുകി രാഖിയുടെ വിരലടയാളം എങ്ങനെയാണ് വന്നത്? എപ്പോഴെങ്കിലും രാഖി വീട്ടിൽ വന്നപ്പോ ഞാൻ തൊട്ട് കാണും, വിരലിന്റെ അടയാളം പതിഞ്ഞു കാണും. ഇതുകൂടി പറയൂ, ഈ ക്ലോക്ക് ഡോക്ടർ ചന്തുവിന്റെ വീട്ടിൽ എങ്ങനെ എത്തിയെന്ന്? അതെങ്ങനെ എനിക്കറിയാം? എങ്കിൽ ആർക്കാണ് അറിയുക? ഞാൻ ഓർക്കുന്നു. 2 മാസം മുമ്പ് മിസ്സസ് സുമാർ ദിനേശ് എന്റെ കയ്യിൽ നിന്നും ഈ ക്ലോക്ക് കടം വാങ്ങിയിരുന്നു. നിങ്ങൾ ഈ ചോദ്യം അവരോട് ചോദിക്കുന്നതായിരിക്കും നല്ലത്. യുവർ ഓണർ, ഞാൻ മിസ്റ്റർ അഹമ്മദിന്റെ വാക്കുകളോട് യോജിക്കുന്നു. അതിനാൽ ഞാൻ ആഗ്രഹിക്കുന്നു സുമ മുന്നോട്ട് വന്ന് എന്റെ ചോദ്യത്തിന് മറുപടി തരണമെന്ന്. അനുവദിച്ചിരിക്കുന്നു. അതെന്റെ അലാം ക്ലോക്ക് കേടായിരുന്നു. അതുകൊണ്ട് ഞാൻ മിസ്റ്റർ ജമാലിന്റെ അടുത്ത് നിന്ന് ക്ലോക്ക് കടം വാങ്ങി. ഇതേ ക്ലോക്ക്? അതെ. അപ്പോൾ സുമ, ഈ ക്ലോക്ക് രജനീഷിന്റെ മരണശേഷം കൊലയ്ക്ക് ഉപയോഗിച്ച ആയുധങ്ങളുടെ കൂടെ ഡോക്ടർ ചന്തുവിന്റെ വീട്ടിലെ ചെടികൾക്കിടയിൽ എങ്ങനെയാണ് എത്തിയത്? അതെനിക്കറിയില്ല. കാരണം കൊല നടക്കുന്നതിന് 2 ദിവസം മുമ്പാണ് ഈ ക്ലോക്ക് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് മോഷണം പോയത്. മോഷ്ടിക്കപ്പെട്ടോ? അതെ. ആർ യു ഷുവർ സുമ? അതെ. സിസ്റ്റർ സുമ, എന്തുപറ്റി? ഞാൻ നിങ്ങളെ സിസ്റ്റർ എന്ന് വിളിച്ചതും നിങ്ങൾ വല്ലതായി. യുവർ ഓണർ, ഞാൻ ഇവരെ സിസ്റ്റർ എന്ന് വിളിച്ചതിന് കാരണം കല്യാണത്തിന് മുൻപ് ഇവർ ഡോക്ടർ ചന്തുവിന്റെ ക്ലിനിക്കിൽ നഴ്സായി ജോലി ചെയ്തിരുന്നു. അതായത്
ഇഞ്ചക്ഷൻ ചെയ്യാൻ നന്നായി അറിയാമോ ഇവർക്ക്? അറിയാമോ ഇല്ലയോ മിസ് സുമ? അതെ, പക്ഷേ കൊല നടക്കുന്ന സമയത്ത് ഞാൻ എന്റെ വീട്ടിലായിരുന്നു. ഈ കാര്യത്തിന് വല്ല സാക്ഷിയും? അത് സാക്ഷി അങ്ങനെ ആരുമില്ല. കാരണം ആ സമയം വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. വാട്ട്? നിങ്ങൾ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു? നിങ്ങളുടെ ഭർത്താവ് മിസ്റ്റർ ഋഷി ദിനേശ് എവിടെ പോയിരുന്നു? അത് ഋഷി രജനീഷിനെ കാണാനായിട്ട് ഡോക്ടർ ചന്തുവിനെ വീട്ടിൽ പോയിരുന്നു. യുവർ ഓണർ, മിസ്റ്റർ ഋഷി രജനീഷിനെ കാണാൻ ഡോക്ടർ ചന്തുവിന്റെ വീട്ടിൽ പോയിരുന്നു. അതെ, എന്റെ വൈഫ് പറഞ്ഞത് സത്യമാ. അന്ന് രാത്രി ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി രജനീഷിന്റെ വീട്ടിൽ പോയിരുന്നു. എന്തിനാ അവിടെ പോയത്? അത് രാഖി ഞങ്ങളോട് പറഞ്ഞിരുന്നു രജനീഷിനെയും കൂട്ടി ഞങ്ങളുടെ വീട്ടിൽ വരുമെന്ന്. പിന്നീട് അവർ വരാതിരുന്നപ്പോൾ എനിക്ക് തോന്നി അവർ തമ്മിൽ വീണ്ടും വഴക്കുണ്ടായി കാണുമെന്ന്. അതുകൊണ്ട് എന്താണ് സംഭവിച്ചെന്നറിയാൻ ഞാൻ അവരുടെ വീട്ടിൽ പോയി. പക്ഷെ ഞാൻ അകത്ത് കയറിയില്ല. നിങ്ങൾ അവരുടെ വീട്ടിലേക്ക് പോയി, പക്ഷേ അകത്ത് കയറിയില്ല. ഇക്കാര്യം ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും മിസ്റ്റർ ഋഷി? എനിവേ, ഇത് പറയൂ, ഈ ക്ലോക്കിനെ കുറിച്ച് നിങ്ങൾക്ക് വല്ലതും അറിയാമോ? എന്താണ് അതിന്റെ രഹസ്യം? അത് മിസ്റ്റർ ചന്തുവിന്റെ വീട്ടിലെ ചെടികൾക്കിടയിൽ എങ്ങനെയാണ് എത്തിയത്? പിന്നെ 9:25 അലാം ഇതിൽ ആരാണ് വെച്ചത്? അറിയാമോ അതിനെ കുറിച്ച്? സോറി, ഈ ക്ലോക്കിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല. ശരി, ഇത് പറയൂ, നിങ്ങൾ ആ സമയം നിങ്ങൾ ഡോക്ടർ ചന്തുവിന്റെ വീട്ടിലേക്ക് ഇറങ്ങിയ സമയം നിങ്ങളുടെ വാച്ചിൽ എത്ര മണിയായിരുന്നു? സോറി, എനിക്കൊന്നും ഓർമ്മയില്ല. ഞാൻ പറഞ്ഞുതരാം. കൊല നടന്ന സമയം 9:25. കാരണം KD പാഠക്കിനെ പോലെ ഋഷി ദിനേശും വളരെ അബദ്ധത്തിൽ ജമാൽ അഹമ്മദിന്റെ ക്യാമറയുടെ ഇരയായതാണ്. ആ ക്യാമറ അത് 9:25 എടുത്തതാണ്. പ്രോസിക്യൂട്ടർ മാഡം, നിങ്ങൾക്ക് ഇത്ര ഉറപ്പോടെ എങ്ങനെ പറയാൻ സാധിക്കും ഈ ഫോട്ടോ എടുത്ത സമയം 9:25 തന്നെയായിരുന്നു എന്ന്? KD സർ, അത് നമ്മളോട് ജമാൽ അഹമ്മദ് തന്നെ പറയും. മാഡം സത്യമാണ് പറയുന്നത്. 9:25 രാഖി എൻ്റെ കൂടെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ പെട്ടെന്നൊരു ഫ്ലാഷ് കണ്ടത്. ഞാൻ വടിയെടുത്ത് പുറത്തേക്ക് ചെന്നു കള്ളനെ പിടിക്കാൻ. പക്ഷെ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ അവിടെ ആരും കണ്ടില്ല. ഋഷിയുടെ ഫോട്ടോ മാത്രം പതിഞ്ഞിരുന്നു. മിസ്റ്റർ ഋഷി, നിങ്ങൾ മിസ്റ്റർ ചന്തുവിന്റെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങിയതായിരുന്നു, പക്ഷെ എത്തിയില്ല. മിസ്റ്റർ ജമാൽ അഹമ്മദ് നിങ്ങളെ കണ്ടതുമില്ല. അതെ, ആ ഫോട്ടോ ഫ്ലാഷ് അടിച്ചതിന് ശേഷം ഞാൻ മുന്നിലേക്ക് നടന്നപ്പോൾ അവിടെ ഡോക്ടർ ചന്തുവിന്റെ കാർ കണ്ടു. എനിക്ക് തോന്നി ഡോക്ടർ ചന്തു വീട്ടിലെത്തിയെങ്കിൽ അവരുടെ വഴക്ക് സ്വയം സോൾവ് ചെയ്തോളൂ എന്ന്. അതുകൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയി. ഒരു മിനിറ്റ്, 9:25 ഡോക്ടർ ചന്തുവിന്റെ വണ്ടി വീടിന് മുന്നിൽ നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ രാത്രി നാടകം കാണാൻ പോയിരുന്നു, 10 മണി കഴിഞ്ഞാണ് തിരികെ വന്നതെന്ന്. ഡോക്ടർ ചന്തു, നിങ്ങൾ അവിടെ കൊലയ്ക്ക് ശേഷമല്ല, കൊലയ്ക്ക് മുൻപേ എത്തിയിരുന്നു. ആണോ അല്ലയോ എന്ന് മറുപടി നൽകുക. പ്രോസിക്യൂട്ടർ മാഡം, ഡോക്ടർ ചന്തു തിയേറ്ററിൽ നാടകം കാണാൻ തന്നെയാണ് പോയത്. ഇതാ പിടിച്ചോളൂ നാടകത്തിന്റെ ടിക്കറ്റ്. അതെ അതെ, ഞാൻ കൊലയ്ക്ക് ശേഷമാണ് എത്തിയത്. നാടകം മുഴുവൻ കഴിഞ്ഞിട്ട്. നിങ്ങൾ ഏത് നാടകമാണ് കണ്ടത്? ഞാൻ നീരജ് ശർമ്മയുടെ കടലാസ് തോണി. കൊള്ളാലോ, ഞാനും ആ നാടകം കണ്ടതാണ്. നാടകത്തിന്റെ അവസാനം എന്താണ് ഉണ്ടാവുന്നത്? എന്താ ചാരുലതയുടെ കല്യാണം നാരായണനുമായി നടക്കുമോ? യെസ് ഓർ നോ എന്ന് മാത്രം മറുപടി നൽകുക. അതെനിക്കറിയില്ല. അയ്യോ, ഇപ്പോഴല്ലേ നിങ്ങൾ പറഞ്ഞത് നാടകം കണ്ടു എന്ന്? ശരി, ഞാൻ പറഞ്ഞുതരാം. സത്യം ഇതാണ്, നിങ്ങൾ നാടകത്തിന്റെ എൻഡ് കണ്ടതേയില്ല. സത്യത്തിൽ രാഖിയുടെ ഫോൺ വന്നു കഴിഞ്ഞ് ഞാൻ ടെൻഷനായി മാഡം. പിന്നെ വേഗം വീട്ടിലേക്ക് തിരിച്ചു വന്നു. മോളുടെയും മരുമകന്റെയും വഴക്ക് തീർക്കണം എന്ന വിചാരത്തിൽ. പക്ഷെ വീട്ടിൽ തിരിച്ചെത്തി കഴിഞ്ഞ് ഞാൻ താഴെ നിന്ന് മുകളിലേക്ക് പോയിട്ടില്ല. എന്താ? ഈ ടെൻഷനൊക്കെ കാരണം എനിക്ക് തലവേദന എടുക്കാൻ തുടങ്ങി. ഞാൻ താഴേക്ക് വന്ന് എന്റെ മുറിയിലേക്ക് പോയി കുറച്ചുനേരം കിടക്കാമെന്ന് കരുതി. ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റു. എന്നിട്ടാണ് ഞാൻ മുകളിലേക്ക് പോയത്. അപ്പോൾ ഞാൻ രജനീഷിന്റെ ശവം കണ്ടു. ഡോക്ടർ ചന്തു,
9:25 ചന്തു വില്ലയിൽ നടന്ന രജനീഷിന്റെ കൊല കൃത്യം അതേ സമയം രാഖി ചൗള ജമാൽ അഹമ്മദിന്റെ കൂടെ അയാളുടെ വീട്ടിലായിരുന്നു. കൃത്യം അതേ സമയം സുമ തന്റെ വീട്ടിൽ തീർത്തും ഒറ്റയ്ക്കായിരുന്നു. പിന്നെ കൃത്യം അതേ സമയം തന്നെ ഋഷി ദിനേശ് വീടിന്റെ വെളിയിൽ ജമാൽ അഹമ്മദിന്റെ മാവിന്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇനി വീട്ടിൽ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, അതായത് രജനീഷിനോടൊപ്പം, അത് അയാൾ മാത്രമാ, ഡോക്ടർ ചന്തു. പിന്നീട് ഇതെല്ലാം തന്നെ കോടതി മാനിച്ചു കഴിഞ്ഞതുമാണ് സ്ഥാപിക്കപ്പെടുകയും ചെയ്തതാ. അതുകൊണ്ട് വിതൗട്ട് എനി ഡൗട്ട് രജനീഷിന്റെ കൊലയാളി ഡോക്ടർ ചന്തു തന്നെയാണ്. ഓർഡർ ഓർഡർ. യുവർ ഓണർ, ഓരോ കുറ്റത്തിന് പുറകിലും ഓരോ ഉദ്ദേശമുണ്ടാകും. ഞാൻ കോടതിയിൽ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു, ഡോക്ടർ ചന്തുവിന്റെ അടുത്ത് തന്റെ മരുമകനെ കൊല്ലാനുള്ള ഒരു കാരണവും ഉണ്ടായിരുന്നില്ല, ഒരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല. കാരണം ഉണ്ടായിരുന്നു. അത് തെളിയിക്കുന്നതാണ് ഈ കേസിലെ എന്റെ അവസാനത്തെ സാക്ഷി. ആ അവസാനത്തെ സാക്ഷിയാണ് സ്വയം മിസ്റ്റർ KD പാഠക്. ഈ കേസിലെ എന്റെ അവസാനത്തെ സാക്ഷി, ആ അവസാനത്തെ സാക്ഷിയാണ് സ്വയം മിസ്റ്റർ KD പാഠക്. ഓർഡർ ഓർഡർ. സീരിയസ്ലി? യു മസ്റ്റ് ബി ജോക്കിംഗ്. നോ, ഐ ആം നോട്ട്. KD, നിങ്ങൾ KDയെ വിസ്തരിക്കാൻ പോവുകയാണോ? യുവർ ഓണർ, മിസ്റ്റർ KD പാഠക്കാണ് ആ വ്യക്തി. ഇദ്ദേഹമാണ് ഡോക്ടർ ചന്തുവിനെ ശവത്തിനടുത്ത് ആദ്യമായി കണ്ടത്. അതെ യുവർ ഓണർ, പക്ഷേ എനിക്ക് ഒരു അറിയിപ്പോ ഒരു സമൻസോ അയച്ചിട്ടില്ല. യുവർ ഓണർ, താങ്കളുടെ അനുവാദം ഉണ്ടെങ്കിൽ ഞാൻ മിസ്റ്റർ KD പാഠക്കിനെ സമൻസ് ഇവിടെ വെച്ച് നൽകാൻ ആഗ്രഹിക്കുന്നു. അനുവദിച്ചിരിക്കുന്നു. താങ്ക് യു. ഞാൻ പ്രതീക്ഷിക്കുന്നു നിങ്ങൾ എന്നോട് കോപ്പറേറ്റ് ചെയ്യുന്നു. സോ മിസ്റ്റർ KD പാഠക്, അന്ന് രാത്രി നിങ്ങൾ ഡോക്ടർ ചന്തുവിന്റെ വീട്ടിൽ എന്തിനാണ് പോയത്? ഡോക്ടർ ചന്തുവിന് തന്റെ ഓസ്യത്തിൽ മാറ്റം വരുത്തേണ്ടതുണ്ടായിരുന്നു. അതിന് എന്റെ ഉപദേശം തേടിയിരുന്നു. എങ്ങനെയുള്ള ഉപദേശം? അദ്ദേഹം തന്റെ ഓസ്യത്തിൽ നിന്നും തന്റെ മരുമകന്റെ പേരെടുത്ത് കളയാൻ ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കാലശേഷം അദ്ദേഹത്തിന്റെ സ്വത്ത് മുഴുവൻ ഏക മകൾക്ക് തന്നെ ലഭിക്കാൻ വേണ്ടി. ഓ, ഐ സീ. അതായത് മരുമകന്റെ ചീട്ട് കീറാൻ നേരത്തെ മുതൽ തയ്യാറെടുപ്പ് തുടങ്ങിയിരുന്നു. I object, Your Honor. And I object your objection, Mr. പാഠക്. നിങ്ങൾ മറന്നു പോവുകയാണ്, നിങ്ങൾ വക്കീലിന്റെ വേഷത്തിലല്ല, എന്റെ സാക്ഷിയാണെന്ന്. അപ്പോൾ മിസ്റ്റർ പാഠക്, നിങ്ങൾ മിസ്റ്റർ ചന്തുവിന്റെ വീട്ടിലെത്തിയപ്പോ എന്താണ് കണ്ടത്? ഞാൻ കണ്ടത് ഡോക്ടർ ചന്തു, ഇതൊക്കെ എന്താ? എന്തു പറ്റി? ഡോക്ടർ ചന്തു ആ ശവശരീരം കണ്ടിട്ട് 10 മിനിറ്റ് ആയി കഴിഞ്ഞു. എന്നിട്ടും അദ്ദേഹം പോലീസിനെ വിളിച്ചില്ല. ആശ്ചര്യമാണ്. നിങ്ങൾക്ക് തോന്നുന്നില്ലേ KD? ഒട്ടുമില്ല. ഞാൻ പറഞ്ഞപ്പോൾ ഉടൻ തന്നെ ഡോക്ടർ ചന്തു പോലീസിനെ വിളിച്ചിരുന്നു. അപ്പൊ നിങ്ങൾ ആ സമയം അവിടെ എത്തിയില്ലായിരുന്നെങ്കിലോ? ഡോക്ടർ ചന്തു പോലീസിനെ വിളിക്കുകയില്ലായിരുന്നു? ഇത് നിങ്ങൾ ഇത്ര ഉറപ്പോടെ എങ്ങനെ പറയും ഡോക്ടർ ചന്തു പോലീസിനെ വിളിക്കില്ലായിരുന്നു എന്ന്? മിസ്റ്റർ പാഠക്, ചോദ്യം ചോദിക്കുന്നത് ഞാനാണ്, നിങ്ങളല്ല. ശരി, എന്താണ് തിരഞ്ഞത് ഡോക്ടർ ചന്തു ആ മുറിയിൽ? തന്റെ ഓസ്യത്ത് തിരയുകയായിരുന്നു. ഒസിയത്ത്? അതെ. മരുമകന്റെ മുറിയിൽ നിന്നോ? പക്ഷേ ഒസിയത്ത് പോലീസിന് അദ്ദേഹത്തിന്റെ മുറിയിൽ നിന്ന് ലഭിച്ചു കഴിഞ്ഞു.
ഡോക്ടർ ചന്തു, നിങ്ങൾ മരുമകന്റെ മുറിയിൽ ഒസിയത്തല്ല വേറെ എന്തോ ആണ് തിരിഞ്ഞുകൊണ്ടിരുന്നത്. എന്താണ് തിരിഞ്ഞതെന്ന് പറയൂ. ഡോക്ടർ ചന്തു, പ്ലീസ് സത്യം പറയുക, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയാതെ വരും. ഞാൻ പൈസ തിരയുകയായിരുന്നു. പൈസ? ആ, കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായിട്ട് രജനീഷ് എന്റെ ക്ലിനിക്കിൽ നിന്നും എന്റെ ഫാക്ടറിയിലെ ലോക്കറിൽ നിന്നും പൈസ മോഷ്ടിക്കുന്നുണ്ടായിരുന്നു. അവന്റെ കയ്യിൽ കുറഞ്ഞത് 11 കോടി രൂപ കാണണമെന്ന് ക്യാഷ്. ഓർഡർ ഓർഡർ. ആ പൈസ രജനീഷ് അവന്റെ മുറിയിൽ തന്നെ ഒളിപ്പിച്ചു വെച്ചിരുന്നു. ഞാൻ ആ പൈസ തിരയുകയായിരുന്നു. പക്ഷേ ആ പൈസ ഞാൻ അവന്റെ മുറിയിൽ കണ്ടില്ല. ഇക്കാര്യം നിങ്ങൾ കോടതിയോട് ഇപ്പോഴാണോ പറയുന്നത്? ആ പൈസ ക്യാഷായിട്ടായിരുന്നു. അതിന് ടാക്സ് അടച്ചിട്ടില്ലായിരുന്നു. ഇനി അഥവാ ഇത്രയും അധികം ക്യാഷിനെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ വളരെ ബുദ്ധിമുട്ടിലാകുമായിരുന്നു. ബുദ്ധിമുട്ടിലായത് ഇപ്പോഴാണ് ഡോക്ടർ ചന്തു. കാരണം ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ മരുമകനെ കൊല്ലാനായി ഒന്നല്ല 2 കാരണങ്ങളായി. ഒന്നാമത്തേത് സ്വന്തം മകളെ സ്വസ്ഥമാക്കാൻ, രണ്ടാമത്തേത് തന്റെ 11 കോടി കൈയടക്കാൻ. യുറോണ, മകളും സ്വത്തും രണ്ടിനു വേണ്ടിയായിരുന്നു ദാക്ഷിണ്യമില്ലാത്ത ഈ കൊല. ഈ കേസിൽ ഒരു പുതിയ ചോദ്യം ഉയർന്നു വന്നിരിക്കുകയാണ്. 11 കോടിയുടെ ചോദ്യം. ആ 11 കോടി രജനീഷ് ഒളിപ്പിച്ചു വെച്ചത് അത് ഡോക്ടർ ചന്തുവിനും കിട്ടില്ല, പോലീസിനും. പിന്നെ 11 കോടി പോയത് എവിടെയാ? കിടി, കോടതി നിങ്ങൾക്ക് ഈ ക്ലോക്ക് തന്നുവിട്ടത് എങ്ങനെയാ? കാരണം ഞാനൊഴികെ മറ്റെല്ലാവർക്കും തോന്നുന്നത് ഇത് വേസ്റ്റ് ആണെന്നാണ്. ഇതിന് ഈ കേസുമായി ഒരു ബന്ധവുമില്ലെന്ന്. നിങ്ങൾക്ക് തോന്നുന്നത് ഈ ക്ലോക്കിന് ഈ കേസുമായി ബന്ധമുണ്ടെന്നാണോ? 100% ഉണ്ട് മിസ്സസ് ആൻമറിയ. പോലീസ് ഈ ക്ലോക്ക് കണ്ടെടുത്തപ്പോൾ ഇതെല്ലാം മണ്ണ് പറ്റിയിട്ടുണ്ടായിരുന്നു. അതായത് ഇതിനാരോ കുഴിച്ചിട്ടിരുന്നു എന്നാണ്. മണ്ണിൽ അതിന്റെ രഹസ്യവും അവിടെ തന്നെ ഒളിഞ്ഞിരിക്കാവും. കണ്ടുപിടിക്കണം. എന്താ തിരയുന്നത് മിസ്റ്റർ പാഠക്? എന്റെ ഈ കോമ്പൗണ്ടില് മിസ്റ്റർ അഹമ്മദ്, നിങ്ങളുടെ കോമ്പൗണ്ടിൽ നിങ്ങളുടെ തന്നെ ഈ മാവിന്റെ ചുവട്ടിൽ ഒരു ചെറിയ കുഴിയുണ്ട്. ഈ അലാം ക്ലോക്ക് പോലീസ് കണ്ടെടുത്ത സമയത്ത് അതിൽ മണ്ണ് പറ്റിയിരുന്നു. ഐ എം ഷുവർ ഈ അലാം ക്ലോക്ക് അതേ കുഴിയിൽ മൂടിയിട്ടിരിക്കായിരുന്നത്. റിയലി? അതെ. പക്ഷേ എനിക്കതിനെ കുറിച്ചൊന്നും അറിയില്ല. കൊള്ളാമല്ലോ. എപ്പോഴൊക്കെ ഈ അലാം ക്ലോക്കിനെ കുറിച്ച് പറഞ്ഞു എല്ലാവരുടെയും സൂചി ഒരേ സ്ഥലത്ത് നിന്നു പോകുന്നു. അറിയില്ല എന്ന് തോന്നുന്നത് ഞാൻ തന്നെ കണ്ടുപിടിക്കേണ്ടി വരുമെന്നാണ്. അല്ലല്ല, ഇവിടെയല്ല, കോടതിയിൽ. ഐ വിൽ സീ യു ഇൻ കോർട്ട്. യുവർ ഓണർ, താങ്കളുടെ കയ്യിൽ ആ ഫോട്ടോയിൽ കാണുന്നത് പോലെ മിസ്റ്റർ ജമാൽ അഹമ്മദിന്റെ തോട്ടത്തിൽ നിന്ന് 5 ഇഞ്ച് ഡയമീറ്ററിലെ കുഴി കാണാൻ സാധിച്ചു. അതിൽ ഉറപ്പായും ഈ 5 ഇഞ്ച് ഡയമീറ്ററിലുള്ള ക്ലോക്ക് മൂടിയിട്ടിരുന്നതാണ്. പ്ലീസ് കെഡി, ഈ ക്ലോക്കിന്റെ തിയറി ഒന്ന് കുഴിച്ചു മൂട്. കെഡി, ഈ ക്യാമറ, ഈ ക്ലോക്ക്, ഇതൊക്കെ ഈ കേസുമായി ബന്ധമുണ്ടെങ്കിൽ മാത്രം അത് മുന്നോട്ട് കൊണ്ടുപോകൂ. ഇല്ലെങ്കിൽ ബന്ധമുണ്ട് യുവർ ഓണർ. ഈ കാര്യത്തിനുള്ള തെളിവും എന്റെ കയ്യിലുണ്ട്. രജനീഷിന്റെ കൊലയാളിയുടെ ഏറ്റവും വലിയ കൂട്ടാളി, പാർട്ണർ ഇൻ ക്രൈം,
ഈ ക്ലോക്കാണ്. മിസ്റ്റർ അഹമ്മദ്, അന്ന് രാത്രി 10:30 നിങ്ങളുടെ ക്യാമറ എന്റെ പടം പിടിച്ചപ്പോൾ, ഫ്ലാഷ് അടിച്ചപ്പോൾ നിങ്ങൾ പുറത്തേക്ക് വന്നു, എന്നെ അവിടെ കണ്ടു. അതെ. കൃത്യം 1 മണിക്കൂർ മുമ്പ് നിങ്ങളുടെ ക്യാമറ ഫോട്ടോ എടുത്തപ്പോൾ, ഫ്ലാഷ് അടിച്ച സമയത്ത് നിങ്ങൾ പുറത്തേക്ക് വന്നപ്പോൾ മിസ്റ്റർ ഋഷി ദിനേശിനെ കണ്ടില്ല. അയാൾ അവിടെ ഉണ്ടായിരുന്നതേയില്ല. എന്താ അങ്ങനെ? എങ്ങനെ? അയാൾ വീട്ടിലേക്ക് പോയിരുന്നു. അയാൾ മൊഴിയിലും ഇത് തന്നെയാണ് പറഞ്ഞത്. റിയലി? എനിക്കെന്താ ഓർമ്മ വരാത്തത്? ആൻഡ് യുവർ ഓണർ, ഞാൻ മിസ്റ്റർ ഋഷിയെ കോടതിക്ക് മുമ്പാകെ വിളിച്ച് ഒന്നുകൂടി കൺഫേം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. അറിയാതെ എന്റെ കാല് ക്യാമറയിൽ കെട്ടിയിരുന്ന കയറിൽ തട്ടി. അങ്ങനെ എന്റെ ഫോട്ടോ പതിച്ചു. പിന്നെ ഞാൻ മുന്നോട്ട് നടന്നപ്പോഴാണ് ഡോക്ടർ ചന്തുവിന്റെ വണ്ടി കണ്ടത്. അതിനുശേഷം ഞാൻ തിരിച്ച് വീട്ടിലേക്ക് നടന്നു. അതുകൊണ്ടാവും ജമാലിന് എന്നെ കാണാൻ സാധിച്ചത്. നിങ്ങൾക്ക് തെറ്റുപറ്റുകയാണ് മിസ്റ്റർ ഋഷി. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്കല്ല, ഡോക്ടർ ചന്തുവിന്റെ വീട്ടിലേക്കാണ് പോയത്. രജനീഷിന്റെ കൊല നടത്താൻ. സർ, കൃത്യം 2:25. അതായത് കൊല നടന്നതിന് ശേഷം എന്റെ ഫോട്ടോ ഈ ക്യാമറയിൽ പതിഞ്ഞിരുന്നു. അത് മുറിയിലല്ല, ഗാർഡനിലാണ്. ആ കാര്യം ശരിയാണ്. ആ ക്യാമറ ഫോട്ടോ എടുത്തിരുന്നു. നിങ്ങളുടെ ഈ ഫോട്ടോയുടെ കാര്യമാണ് പറയുന്നത്. അതെ. പക്ഷേ മിസ്റ്റർ ഋഷി, ഈ ഫോട്ടോ എങ്ങനെ ശരിയാകും? കാരണം നിങ്ങൾ ഗാർഡനിൽ ഉണ്ടായിരുന്നതേയില്ല. നിങ്ങൾ ഡോക്ടർ ചന്തുവിന്റെ വീട്ടിലായിരുന്നു. രജനീഷിന്റെ കൊല നടത്തുകയായിരുന്നു നിങ്ങൾ. എങ്കിൽ തനിയെ ക്യാമറ 9:25 ഋഷിയുടെ ഫോട്ടോ എടുത്തതായിരിക്കും. എങ്ങനെ? മാജിക് ആണോ? ഓർഡർ, ഓർഡർ. പ്രോസിക്യൂട്ടർ മാഡം, ഞാൻ നിങ്ങളുടെ ചോദ്യത്തിന് വേണ്ടി അക്ഷമനായി കാത്തിരിക്കുകയായിരുന്നു. വളരെ ശരിയാണ് നിങ്ങൾ പറഞ്ഞത്. മാജിക് കൊണ്ട്. യുവർ ഓണർ, നമുക്കെല്ലാം അറിയാവുന്നതുപോലെ മാജിക് വെറും കണ്ണുകൾക്ക് തോന്നുന്ന മായയാണ്. ആ ക്യാമറ 9:25 മിസ്റ്റർ ഋഷിയുടെ ഫോട്ടോ എങ്ങനെ എടുത്തു? അത് ഞാൻ കോടതി മുമ്പാകെ വിശദമാക്കാൻ ആഗ്രഹിക്കുന്നു. യുവർ ഓണർ, മിസ്റ്റർ ഋഷി വളരെ തന്ത്രപൂർവ്വം മിസ്റ്റർ ജമാൽ അഹമ്മദിന്റെ തോട്ടത്തിൽ വച്ചിരുന്ന ക്യാമറയുടെ ഷട്ടറിൽ ഒരു വയർ ഘടിപ്പിച്ചു. അതിന്റെ മറ്റേ അറ്റം അദ്ദേഹം ഈ അലാം ക്ലോക്കിന്റെ അലാം കീയിൽ ഘടിപ്പിച്ചു. കൃത്യം 9:25 അലാം വെച്ചു. ഈ അലാം ക്ലോക്ക് മിസ്റ്റർ ജമാൽ അഹമ്മദിന്റെ ഗാർഡനിൽ കുഴിച്ചിട്ടു. ആ അലാം ആരും കേൾക്കാതിരിക്കാൻ. ഡോക്ടർ ചന്തുവിന്റെ വീട്ടിൽ കയറി അവിടെ രജനീഷിന്റെ കൊല നടത്തി. അതേസമയം കൃത്യം 9:25 അലാം അടിച്ചു. കാരണം ഇത് മണ്ണിൽ കുഴിച്ചിട്ടതുകൊണ്ട് ആർക്കും അതിന്റെ ഒച്ച കേൾക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഇതിൽ കെട്ടിയ കയർ കറങ്ങി ആ ക്യാമറ ഫോട്ടോ എടുത്തു. മിസ്റ്റർ ജമാൽ അഹമ്മദ് ഓടി പുറത്തേക്ക് വന്നു. പക്ഷെ അവിടെ ആരെയും കണ്ടില്ല. അത് കഴിഞ്ഞ് അദ്ദേഹം വീട്ടിൽ കയറിയ സമയത്ത് മിസ്റ്റർ ഋഷി പുറത്തേക്ക് വന്നു. അദ്ദേഹം ക്യാമറയിൽ നിന്നും ചിപ്പ് പുറത്തെടുത്തു.
എന്നിട്ട് സ്വന്തം ചിപ്പ്, സ്വയം എടുത്ത ഫോട്ടോ ഉള്ളത്, അത് ക്യാമറയിലിട്ടു. ക്ലോക്കും സിറിഞ്ചും കാട്ടിലേക്ക് എറിഞ്ഞു. എന്നിട്ട് വീട്ടിലേക്ക് നടന്നുപോയി. വാട്ട് നോൺസെൻസ്! എന്ത് ഭ്രാന്താണിത്? ഞാനാണെന്നതിന് എന്താണ് തെളിവ്? ഇത് വേറെ ആർക്ക് വേണമെങ്കിലും ചെയ്യാലോ. രാഖി, ജമാൽ, ഡോക്ടർ ചന്തു. ആ ക്ലോക്കിൽ എന്റെ ഫിംഗർ പ്രിന്റ് ഉണ്ടോ? ഈ ഫോട്ടോ ഫേക്ക് ആണെന്നുള്ളതിന് എന്താണ് തെളിവ്? വെറുതെ ഓരോന്ന് പറയരുത്. ഈ ഫോട്ടോ ഫേക്ക് ആണെന്ന് നിങ്ങൾ തെളിയിക്കേ. എങ്കിൽ ഞാൻ സമ്മതിക്കാം കൊല ചെയ്ത്. പറയണം മിസ്റ്റർ KD പാഠക്. ആരോപണം ഉന്നയിക്കാൻ വളരെ എളുപ്പമാ. അതെങ്ങനെ തെളിയിക്കും? നിങ്ങൾ മാങ്ങ കഴിക്കാറുണ്ടോ? ഞാൻ പേഴ്സണലി റിയലി ലൈക്ക് മാംഗോസ്. ഇൻഫാക്ട് രത്നഗിരിക്കടുത്ത് എൻ്റെ ഒരു കൂട്ടുകാരന് മാങ്ങയുടെ തോട്ടമുണ്ട്. സീസണിൽ വേറെ വേറെ തരത്തിലുള്ള മാങ്ങ അയച്ചു തരാറുണ്ട്. ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ ആ തോട്ടത്തിൽ പോകാറുണ്ട്. അവിടെ ഫ്രഷ് ആയിട്ടുള്ള മാങ്ങ പറിച്ചെടുക്കാൻ വേണ്ടി. മിസ്റ്റർ KD പാഠക് ഭ്രാന്തനായിരിക്കുക. ഈ മാങ്ങയുടെ കഥയ്ക്ക് ഈ കേസുമായിട്ട് എന്താണ് കണക്ഷൻ? ഉണ്ട് യുവർ ഓണർ. കാരണം ഇത് വെറും ഒരു കേസല്ല, പ്രത്യേക കേസാണ്. മിസ്റ്റർ ഋഷി, മാങ്ങയുടെ എന്റെ എക്സ്പീരിയൻസ് ഇങ്ങനെയാണ് പറയുന്നത്. അതായത് പല പല തരത്തിലുള്ള മാങ്ങകൾ ഉള്ളതുപോലെ അതുപോലെ തന്നെ പല പല തരത്തിലുള്ള മാവുകളും ഉണ്ടാകും. ലോജിക്കൽ. ഈ പടത്തിൽ നിങ്ങൾ ഒരു മാവിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. പിന്നെ ഈ ഫോട്ടോയിൽ ഞാൻ ഒരു മാവിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. യുറോണ്, ഞാൻ ഏത് മാവിന്റെ മുന്നിലാണ് നിൽക്കുന്നത്? അത് ആ മാവ് ജമാൽ അഹമ്മദിന്റെ തോട്ടത്തിലുണ്ട്. പക്ഷേ മിസ്റ്റർ ഋഷി, ഏത് മാവിന്റെ മുന്നിലാണോ നിൽക്കുന്നത്, ആ മാവ് എവിടെയാണെന്ന് അത് മിസ്റ്റർ ഋഷിക്ക് മാത്രമേ പറയാൻ കഴിയൂ. പറയൂ മിസ്റ്റർ ഋഷി, നിങ്ങൾ ഏത് മാവിന്റെ മുന്നിലാണ് നിങ്ങൾ നിന്നത്? ആ മാവ് എവിടെയാണ്? എവിടെ നിന്നാണ് നിങ്ങൾ ആ ഫോട്ടോ എടുത്തത്? വാട്ട്? How utterly forgetful of me, Your Honor. ഒരു പ്രധാന കാര്യം പറയാൻ മറന്നുപോയി, Your Honor. കൊലയുടെ അടുത്ത ദിവസം രാവിലെ മിസ്റ്റർ ഋഷി തന്റെ ബാങ്കിൽ 2 ലാർജ് സൈസ് ലോക്കസ് എടുത്തു. ബാങ്കുകാർ പറയുന്നത് ഇദ്ദേഹം ഒരു വലിയ സ്യൂട്ട് കേസിൽ നിന്നും സാധനങ്ങൾ എടുത്ത് ആ 2 ലോക്കസിൽ വച്ചു എന്നാണ്. എനിക്ക് നല്ല വിശ്വാസമുണ്ട്, Your Honor. നമ്മൾ ആ ലോക്കസ് തുറന്നു കഴിഞ്ഞാൽ ആ 11 കോടി ഡോക്ടർ ചന്തുവിന്റെ മുറിയിൽ കാണാൻ സാധിക്കാത്തത് ആ 11 കോടി നിങ്ങളുടെ ലോക്കറിൽ നിന്നും കണ്ടുകിട്ടും മിസ്റ്റർ ഋഷി. Am I right? Or am I right? ഓർഡർ, ഓർഡർ. രാഖി സുമയോട് ഇമോഷണലായി എല്ലാം പറഞ്ഞു കൊടുത്തിരുന്നു. അവൾ പറഞ്ഞു രജനീഷ് ഡോക്ടർ ചന്തുവിന്റെ ക്ലിനിക്കിൽ നിന്നും 11 കോടി രൂപ മോഷ്ടിച്ചു വന്ന്. അന്ന് മുതൽ എനിക്കതിൽ നോട്ടമായി. ആ പൈസ കൈക്കലാക്കാൻ ഞാൻ ഈ പ്ലാനെല്ലാം ഉണ്ടാക്കി. ഡോക്ടർ ചന്തുവിന്റെ ക്ലിനിക്കിൽ നിന്ന് ഇഞ്ചക്ഷൻ മോഷ്ടിച്ചു. അതിൽ അയാളുടെ വിരലടയാളം ഉണ്ടായിരുന്നു. എന്നിട്ട് അതിലെ പൊട്ടാസ്യം ക്ലോറൈഡ് നിറച്ചു. ഇഞ്ചക്ഷൻ എടുക്കാൻ ഞാൻ സുമയിൽ നിന്ന് നേരത്തെ പഠിച്ചിരുന്നു. പിന്നെ ക്ലോക്ക്, ടയറ്, ക്യാമറ, കുഴി, രജനീഷിന്റെ കൊല. എനിക്കറിയായിരുന്നു 11 കോടി ബ്ലാക്ക് മണി ആണെന്നും അതിന്റെ സൂചന കേസിൽ കൊണ്ടുവരില്ല എന്നും. ആ
പൈസ എൻ്റെ കയ്യിലുണ്ട്. ഡോക്ടർ ചന്തു നിരപരാധിയാണ്. Thank you for the confession, Mr. Rishi. Your Honor, the defendant rests. ഈ കോടതി ഋഷി ദിനേശിനെ രജനീഷിന്റെ കൊലപാതക കുറ്റത്തിന് അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിടുകയാണ്. ഡോക്ടർ ചന്തുവിനെ നിരുപാധികം വിട്ടയക്കുന്നു. The case is closed. ഓ മിസ് അനുഷ്ക, ഒരു കാര്യം പറയണമായിരുന്നു നിങ്ങളോട്. ഈ കേസിൽ ആ അലാം ക്ലോക്കിന് കൂട്ടു നിൽക്കാതെ നിങ്ങൾ വലിയ തെറ്റാണ് ചെയ്തത്. ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, നിങ്ങൾ സമയത്തിനൊപ്പം നിന്നില്ലെങ്കിൽ സമയം നിങ്ങൾക്കൊപ്പം നിൽക്കില്ല. ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം. നിങ്ങളും ഓർത്തു വെച്ചോളൂ. പക്ഷെ ഒരു രഹസ്യമുണ്ട്, അതെനിക്കല്ലാതെ മറ്റാർക്കും തന്നെ അറിയില്ല. ഒരാളൊഴികെ എന്റെ മിടുക്കനും സമർത്ഥനുമായ കൂട്ടുകാരൻ. ഇറ്റ്സ് ആബ്സല്യൂട്ട്ലി ഇംപോസിബിൾ. നിങ്ങൾക്കെങ്ങനെ അറിയാം? കൂടുതൽ അപ്ഡേറ്റുകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്ത് വീഡിയോകൾ കാണാം.